സംഭവം നടന്നതിന്റെ തലേന്ന് ഈ മുഖച്ഛായയുള്ള ഒരു പയ്യൻ ഇവിടെ വഴി ചോദിച്ചു വന്നിരുന്നു. അപ്പുറത്തുള്ള വിനോദിന്റെ വീട്ടിൽ വന്നതാ. നമ്മളെ ഇട്ടേച്ചു പോയനെ, പടച്ചോൻ അയക്കു കൊടുത്ത ശിക്ഷയാത്. ആദ്യം അപ്പണിന്റെ കാഴ്ച പോയി, ഇപ്പൊ ഇതും. ക്രിസ്റ്റി, നമ്മൾ എന്ത് ചെയ്യും? കുറച്ചു നാൾ അകത്ത് കിടക്കട്ടെ. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വരെ വരാൻ തോന്നിയല്ല, അതിലുപ്പയ്ക്ക് സന്തോഷമുണ്ട് മക്കളെ. മോള് വിഷമിക്കരുത്, ഇതുകൊണ്ടൊന്നും കേസ് തീരുന്നില്ലല്ലോ. നമ്മൾ ഫൈറ്റ് ചെയ്യും. ആ രാജശേഖരൻ വക്കീലിനെ കളിയാ. ടെന്നീസ് ക്ലബിൽ ഇന്നലെ രാജശേഖരൻ വക്കീൽ ഉണ്ടായിരുന്നു. എടോ, തന്റെ ഒരു ഫ്രണ്ട് ഇല്ലേ അഡ്വക്കേറ്റ് വിജയമോഹൻ, പുള്ളിക്കാരൻ ഇപ്പൊ ഇവിടെയുണ്ട്. ഒരു ട്രയൽ ഒക്കെ നടത്തുക എന്ന് പറഞ്ഞ സർ, ഐ എം നോട്ട് ഫിറ്റ് ഫോർ ദിസ് കേസ്. എനിക്കറിയാം സർ, നമ്മൾ ഈ കേസ് ജയിക്കും. പറയാം, ശരിയാക്കാം. പിന്നെ സംഭവം നടന്നതിന് തലേ ദിവസം പ്രതി തൊട്ടടുത്ത വീട്ടിൽ വന്ന് താമസിച്ചതിന് സാക്ഷികളുണ്ട്. ആശ്രയ ആദ്യമായാണ് കോടതിയിൽ കയറുന്നത്, അതുകൊണ്ട് എനിക്ക് എന്റെ ചോദ്യങ്ങൾ ചോദിക്കണ്ടേ? യഥാർത്ഥ കുറ്റവാളി എന്ന് പറയുന്നു. കോടതി കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കണ്ടെത്തുന്നത് വരെ ആ ചെറുപ്പക്കാരനും അപമാനിക്കപ്പെടുകയാണ്. അയാൾക്കും ഇല്ലേ ഇമോഷൻസ്? അതുകൊണ്ട് ചോദ്യം ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. ചോദ്യത്തിലെ അശ്ലീലത ദ്വയാർത്ഥം. പ്രതിഭാഗം വക്കീൽ IPC 354 പ്രകാരമല്ല കുറ്റമാണ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്? അപമാനം ഭയം എല്ലാം ഉള്ളിലൊതുക്കി വിധിയെന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദരായിരിക്കണം എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? കാലം മാറി സാർ, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനല്ല. അവർ വ്യക്തമായി വിളിച്ചു പറയും ആരാ, എന്താ, എങ്ങനെയാണ്. അത് അത് അതെനിക്കിപ്പോ പറയാൻ പറ്റില്ല. കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. മിണ്ടരുത് എന്നോട്, നിങ്ങൾ ഒരൊറ്റ ആള് കാരണം ഇതല്ല. CCTV ഫുട്ടേജ് ഇല്ലെങ്കിലും സാക്ഷികളുണ്ടല്ലോ. That's sufficient to prove the alibi. വെറുതെ ഉണ്ടായതല്ലോ, താൻ ഉണ്ടാക്കിയതല്ലേ. I want the original footage and original story. അപ്പൊ നമ്മൾ ഈ കേസ് ജയിക്കില്ല അല്ലേ സർ? As a lawyer, ഈ കേസിന്റെ വിജയ പരാജയങ്ങളെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ലേ.